രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ കൃഷ്ണ. രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ കൃഷ്ണ. ഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭാഗവത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി പദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുത പദകമലം ശ്രീഗുരും വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം ം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീവിശാഖാന്വിതം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമി ഇതി നാമിനി നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമി ഇതി നാമിനി നമാചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരകഥാദാമദായ നഗരഗ്രാമതാരിണേ. നാരായണം നമസ്കൃഭ്യാം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതിർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. 15ാമത്തെ ശ്ലോകാണ് പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത് അല്ലെ? അതിന്റെ വിവർത്തനം വായിച്ചിരുന്നു. ഹരേ കൃഷ്ണ. 15ാമത്തെ വിവർത്തനം വായിച്ച് ഈ ഒരു പേജും വായിച്ചു. അപ്പൊ ജീവിതത്തിലെ അന്ത്യഘട്ടത്തിൽ ഒരുവന് മരണത്തെ കൂസാത്ത നിർഭയത്വം ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് പറയണത് അല്ലെ? മാത്രവുമല്ല ഭൗതിക ശരീരത്തോടും അതിനെ സംബന്ധിക്കുന്ന സകലതിനോടും സമസ്ത ഭൗതിക ആഗ്രഹങ്ങളോടുമുള്ള അഭിനിവേശം ഒരുവൻ നിശ്ചയമായും വിച്ഛേദിക്കണം എന്നുള്ളതാണ് വിവർത്തനത്തിൽ പറഞ്ഞത്. ഭാവാർത്ഥം ഇതിലെ ആദ്യത്തെ പാരഗ്രാഫാണോ കഴിഞ്ഞിട്ടുള്ളത്? ആ പേജ് വായിച്ചു. ആ പേജ് മൊത്തം കഴിഞ്ഞതാണ് അല്ലെ? അപ്പൊ നമ്മൾ ഇതിൽ നിന്ന് അതിലെന്താ പറഞ്ഞതെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരം നമ്മൾക്ക് എന്താണ് മനസ്സിലാവേണ്ടത് മരിക്കുന്ന സമയമാകുമ്പോഴേക്കും? നമ്മളുടെ ഈ ശരീരം എന്ന് പറയുന്നത് ഒരു ബാഹ്യ വസ്ത്രം മാത്രമാണ് അല്ലെ? ആ ശരീരം പോയി കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ആത്മാവ് വേറൊരു ശരീരം സ്വീകരിക്കും. അതല്ല തീർച്ചയായും ഭക്തി സേവനങ്ങൾ പൂർണ്ണമായിട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിലോ വേറൊരു ശരീരം സ്വീകരിക്കേണ്ടി വരില്ല. എവിടേക്ക് പോവും? ആത്മാവിന്റെ സ്വരൂപം നമ്മൾക്ക് ലഭിക്കും എന്നുള്ളതാണ് അല്ലെ? ആത്മാവിന്റെ സ്വരൂപം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ അതേ രൂപമാണ്. അതായത് ചതുർബാഹു രൂപത്തിലുള്ള രൂപം നമ്മൾക്ക് കിട്ടും. തന്നെയല്ല പിന്നെന്താ കിട്ടുന്നത്? ഭഗവാന്റെ പ്രകാശപൂരിതമായിട്ടുള്ളൊരു ഇതാണ് നമ്മൾ ലോകത്തിലേക്ക് പ്രവേശിക്കുമ്പോ ആ സമയം വരയ്ക്കും നമ്മുടെ കൂടെ എന്തുണ്ട്? സൂക്ഷ്മ ശരീരം ഉണ്ട്. സൂക്ഷ്മ ശരീരം ഉള്ളിടത്തോളം കാലം നമ്മളുടെ വിധി എന്താണ്? അടുത്തൊരു ശരീരം എന്നുള്ളതാണ്. എപ്പോ സൂക്ഷ്മ ശരീരം നമ്മളെ വിട്ടു പോകുന്നുവോ അതെന്ന് പറയുന്നതാണ് നമ്മുടെ ആത്മീയധാമത്തിലേക്കുള്ള പ്രവേശം എന്ന് പറയുന്നത്. അപ്പൊ ഈ സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നത് എങ്ങനെയാണ്? കഴിഞ്ഞ ജന്മത്തിലെ ആഗ്രഹങ്ങളും പേടികളും ഒക്കെ കൊണ്ടാണ് നമ്മൾ അടുത്ത ജന്മത്തിലേക്ക് പോകുന്നത്. പക്ഷെ പലർക്കും ചില ആൾക്കാർക്ക് വന്നു കഴിഞ്ഞിട്ട് ഈ ഹൈറ്റ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ല പേടിയായിരിക്കും അല്ലെ? മേലെ കയറാൻ പേടിയായിരിക്കും, തല ചുറ്റണമാതിരി തോന്നും, അങ്ങനത്തെ പേടികളുണ്ട്. ചിലർക്ക് വെള്ളം കണ്ടു കഴിഞ്ഞാൽ പേടി തോന്നാറുണ്ട്. ചിലർക്ക് ചില പ്രാണികളെ കണ്ടു, പല്ലിയെ കണ്ട പേടിക്കുന്ന ആൾക്കാരുണ്ട്, പാറ്റയെ കണ്ട പേടിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് അല്ലെ? അപ്പൊ ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടില് ഇപ്പൊ ഓരോ അച്ഛനും അമ്മയ്ക്കും ഉണ്ടായിട്ടുള്ള 3 മക്കളാണെന്നുണ്ടെങ്കിലും എല്ലാവർക്കും അത് ഉണ്ടാവണമെന്നില്ല, ചിലവർക്കേ ഉണ്ടാവുള്ളൂ. അപ്പൊ അത് എങ്ങനെ വരുന്നു? അത് ജീൻസിൽ കൂടി, അതായത് അച്ഛന്റെയും അമ്മയുടെയും ജീൻസിൽ കൂടി നമുക്ക് കിട്ടുന്നതല്ല. അതെങ്ങനെ വരുന്നതാണ്? നമ്മുടെ പൂർവ്വ ജന്മത്തിൽ നിന്ന് നമുക്ക് ലഭിച്ച പേടികളായാലും അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് വന്നു കഴിഞ്ഞിട്ട് വളരെയധികം പ്രോഡിജി ആയിട്ട് വയലിൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ വായിക്കുന്നത് വളരെ
നന്നായിട്ട് എക്സ്പേർട്ട് ആയിട്ട് വായിക്കുന്നത് കാണാം അല്ലെ. അപ്പൊ അങ്ങനത്തെ ചില ഗുണങ്ങളും നമ്മൾക്ക് പൂർവ്വജന്മത്തിൽ നിന്ന് വന്നതാണ് എന്നുള്ളതാണ് പറയാറുള്ളത്. അതായത് ഈ ജന്മത്തിൽ കിട്ടിയതൊന്നുമല്ല. അതുപോലെ നമ്മൾക്ക് ചില ചെറിയ കുട്ടികളെ നമ്മൾ കാണാം അല്ലെ, ശ്ലോകങ്ങൾ 5 വയസ്സാകുമ്പോഴേക്കും ശ്ലോകങ്ങൾ മുഴുവൻ അത്രയും ബൈഹാർട്ട് ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കും. അപ്പൊ നമ്മൾ വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ് ഒരു ശ്ലോകം ബൈഹാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ അത് ഓർത്ത് വെക്കാനായിട്ട് നമ്മൾ നിരന്തരം പ്രാക്ടീസ് ചെയ്യേണ്ടി വരുന്നു അല്ലെ. പക്ഷെ ചിലരും അത് കഴിഞ്ഞിട്ട് വളരെ ഈസി ആയിട്ട് ഭാഗവതത്തിലും ഭഗവത്ഗീതയിലൊക്കെ ശ്ലോകങ്ങള് ക്ലാസ് എടുക്കുന്നതിന്റെ ഇടയിലായാലും വളരെ പെട്ടെന്ന് പറയുന്നത് കാണാം അല്ലെ. ചില ടീച്ചർമാരൊക്കെ നന്നായിട്ട് ക്ലാസ് എടുക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പൊ അവർ വളരെ പെട്ടെന്ന് അതിനെ ഗ്രാസ്പ് ചെയ്ത് പറയുന്ന ആൾക്കാരുണ്ടാവും. അപ്പൊ ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ, ഇതൊന്നും നമ്മൾക്ക് ഈ ജന്മത്തിൽ കിട്ടിയിട്ടുള്ള കഴിവുകളായിരിക്കണം എന്നില്ല. കഴിഞ്ഞ ജന്മത്തിലേത് നമ്മളിലേക്ക് പകർന്നു കിട്ടുന്നതാണ്. അത് ഏതിൽ കൂടിയാണ് വരുന്നത്? നമ്മുടെ സൂക്ഷ്മ ശരീരത്തിൽ കൂടിയാണ് വരുന്നത്. അപ്പൊ എന്ന് നമ്മൾക്ക് ഈ സൂക്ഷ്മ ശരീരം ഉപേക്ഷിക്കാൻ കഴിയുന്നോ അപ്പോഴാണ് നമ്മൾക്ക് എവിടേക്ക് പോകാനുള്ള എൻട്രൻസ് എന്ന് പറയുന്നത്, ആത്മീയധാമത്തിലേക്ക് പോകാനുള്ളത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അപ്പം ഇനി ശരീര സംബന്ധമായ ബന്ധങ്ങൾ ഈ ശരീരത്തോട് മാത്രമല്ല, ഭാര്യ, കുട്ടികൾ, കുടുംബാംഗങ്ങൾ, സമൂഹം, രാജ്യം എന്നിങ്ങനെ മറ്റനേകം കാര്യങ്ങളോടൊപ്പം ജീവിതാന്ത്യം വരെ നീണ്ടു നിൽക്കുന്നു അല്ലെ. നമ്മുടെ ശരീരമായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഒരു വീട്ടിൽ ജനിച്ചു എന്ന് വെച്ചോളൂ. അപ്പൊ അച്ഛനും അമ്മയും അല്ലെ, ഒരു അമ്മയുടെ ഗർഭപാത്രത്തിലാണ് നമ്മൾ രൂപം കൊള്ളുന്നത്. അവിടെ നിന്നാണ് നമുക്ക് ജനനം സംഭവിക്കുന്നത്. അത് അച്ഛനിൽ ത്രൂ ആണല്ലോ വരുന്നത്. അപ്പൊ ആ ബന്ധം എന്ന് പറയുന്നത് നമ്മൾ മരിക്കുന്നത് വരയ്ക്കും, അല്ലെങ്കിൽ അവർ മരിക്കുന്നത് വരയ്ക്കുമുള്ള ഒരു ബന്ധമാണ് അല്ലെ. നമ്മൾ ഈ മരിക്കുന്ന വരയ്ക്കും നമ്മുടെ അച്ഛനമ്മ എന്ന് നമ്മൾ അറിയപ്പെടുന്നത് അവർ തന്നെയാണ് ഈ ജന്മത്തില് അല്ലെ. അതുപോലെ അപ്പൊ ഈ ബന്ധം എന്ന് പറയുന്നത് എവിടെ വരെയുണ്ട്? ജീവിതാന്ത്യം വരെ നീണ്ടു നിൽക്കുന്നുണ്ട്. മരണാനന്തരം ഇപ്പോഴത്തെ ശരീരബന്ധങ്ങളെയെല്ലാം ഒരുവൻ വിസ്മരിക്കുന്നു. എന്നാൽ നമ്മൾക്ക് കഴിഞ്ഞൊരു ജന്മം ഉണ്ടായിരുന്നു, നമ്മൾക്ക് അറിയാം, നമ്മൾ ഭൗതിക ലോകത്തിലാണുള്ളത്. അതുകൊണ്ട് അപ്പോ ആ കഴിഞ്ഞ ജന്മത്തിൽ നമ്മുടെ അച്ഛനോ അമ്മയോ ആരായിരുന്നു, നമ്മൾ ഏത് രൂപമാണ് ഉണ്ടായിരുന്നതെന്നോ, നമ്മൾക്ക് ആരാണ് മക്കളായിട്ട് ഉണ്ടായിരുന്നതെന്നോ ആർക്കെങ്കിലും ഓർക്കാനായിട്ട് സാധിക്കോ? ഇല്ല. അപ്പൊ ഈ ആത്മാവ് ഈ ശരീരത്തെ വിട്ടുപിരിയുന്നതോട് കൂടിയിട്ട് ആ ജന്മവുമായുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിക്കുന്നു എന്നുള്ളതാണ്. രാത്രിയിൽ ഉറങ്ങുമ്പോൾ ഇതിനോട് സാമ്യമുള്ള ഒരു ചെറിയ അനുഭവം നമ്മൾക്ക് ഉണ്ടാകുന്നുണ്ട്. കുറച്ചു മണിക്കൂറുകൾ മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു താൽക്കാലികമായ അവസ്ഥയാണ് ഉറക്കത്തിലുള്ള ഈ മറവിയെങ്കിലും ഉറങ്ങുന്ന വേളയിൽ ഈ ശരീരത്തെക്കുറിച്ചും ശരീര സംബന്ധമായ ബന്ധങ്ങളെക്കുറിച്ചുമെല്ലാം നാം വിസ്മരിക്കുന്നു. നമ്മുടെ അഭിലാഷമനുസരിച്ച് പ്രകൃതി നിയമങ്ങൾക്ക് വിധേയമായി ഒരു നിശ്ചയ കാലയളവിലേക്കായി നമുക്ക് സമ്മാനിക്കപ്പെടുന്ന മറ്റൊരു ശാരീരിക ചട്ടക്കൂട് വികസിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി കുറച്ചു മാസങ്ങൾ ഉറങ്ങുന്നു എന്നതിൽ കവിഞ്ഞ് യാതൊന്നും തന്നെയല്ല മരണം. അപ്പൊ ഇവിടെ എന്താ പറയണെന്നുണ്ടെങ്കിൽ, നമ്മൾ ഉറങ്ങുന്നു അല്ലെ. ഉറങ്ങുന്ന സമയത്ത് ചിലപ്പോൾ ഡീപ്പ് സ്ലീപ്പ് ആണെങ്കിൽ അങ്ങനെ ഉറങ്ങിപ്പോകുന്നു. പക്ഷെ ആ ഉറക്കത്തില് നമ്മൾ ആരാണെന്ന് അറിയുന്നുണ്ടോ? ഇല്ല. ഇല്ല. ആരെങ്കിലും തട്ടി വെച്ച് കഴിഞ്ഞിട്ട് അത് അത്രയും നല്ല ഉറക്കാണെന്നുണ്ടെങ്കിൽ കുറച്ചു നേരം കഴിയുമ്പോഴാണ് നമ്മൾ എവിടെയാണ് എന്നുള്ളൊരു ബോധം നമ്മൾക്ക് കിട്ടുക, അത്രയും ഡീപ്പ് സ്ലീപ്പ് ആണെങ്കിൽ. ഇനി പോട്ടെ, ഇനി നമ്മൾ ഉറക്കത്തിൽ വന്നിട്ട് നമ്മൾ എല്ലാവരും സ്വപ്നങ്ങൾ കാണാറുണ്ട് അല്ലെ. അപ്പൊ ആ സ്വപ്നം കാണുമ്പോ നമ്മള് ഈ ജീവിതത്തിന്റെ ആയിട്ട് ബന്ധപ്പെട്ട ആളുകളെയൊക്കെ നമ്മൾ കാണാന്നുണ്ടെങ്കിലും അതിന്റെ സാഹചര്യങ്ങളൊക്കെ വളരെ വ്യത്യസ്തമായിട്ടാണ് നമ്മൾ കാണുക അല്ലെ. ഇപ്പൊ ആരെങ്കിലും, എനിക്കറിയില്ല, ഇപ്പൊ നമ്മൾക്ക് 40 വയസ്സോ 50 വയസ്സുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും നമ്മൾ സ്കൂളിൽ പഠിക്കുകയാണെന്ന് സ്വപ്നം കാണാറുണ്ടോ? ആരെങ്കിലും കാണാറുണ്ടോ? മീൻസ് പഠിക്കുന്ന മാതിരി, നമ്മൾ പരീക്ഷ എഴുതിയിട്ടില്ല, അങ്ങനത്തെ പേടികൾ വരുന്ന മാതിരി നമ്മൾക്ക് കാണാറുണ്ട്. കാണാറില്ല അല്ലെ. അതുപോലെ തന്നെ നമ്മൾ ചിലപ്പോ ഭഗവാനെ ബന്ധപ്പെട്ട് അങ്ങനെ സ്വപ്നം കാണാറുണ്ട്. അങ്ങനെയൊക്കെ പരീക്ഷയ്ക്ക് ഞാൻ എന്താണ് എഴുതാൻ പോണെ, ബാക്കി എല്ലാവരും നന്നായിട്ട് പഠിച്ചിട്ടുള്ളേ എന്നൊക്കെ നമ്മൾ കാണും. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് അത് കഴിഞ്ഞ് എഴുന്നേറ്റ് അങ്ങനത്തെ ഒരു സംഭവം നമ്മുടെ ജീവിതത്തിൽ നടന്നിട്ടേ ഇല്ല. ഏതോ ഒരു കണക്ഷനിൽ നമ്മൾക്ക് വരുന്ന സ്വപ്നങ്ങളാണ് ഇതൊക്കെ. അപ്പൊ ആ സമയത്ത് എന്ന് പറയുമ്പോ ഇപ്പോഴുള്ള നമ്മളല്ല ആ സ്വപ്നത്തിലുള്ളത് അല്ലെ. ഞാൻ ബോധം ഉണ്ടെന്നുണ്ടെങ്കിൽ കൂടി പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയായിട്ട് 10 വയസ്സോ 12 വയസ്സോ 14 വയസ്സോ ഉള്ള ഒരാളായിട്ട് നമ്മൾ നമ്മളെ കാണുകയാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മളിപ്പോ 40-ലോ 50-ലോ ആണ് ഇരിക്കുന്നത്. അപ്പൊ ഈ 40-ലോ 50-ലോ ഉള്ള നമ്മളല്ല സ്വപ്നത്തിലുള്ളത് അല്ലെ. എന്റെ ഡിഫറെന്റ് ആയിട്ടുള്ള ആ ഒരു ഞാൻ എന്നുള്ള ബോധം മാത്രമാണ് അവിടെ കോമൺ ആയിട്ടുള്ളത് എന്ന് മനസ്സിലാക്കണം. അപ്പൊ ആ സമയത്ത് എന്ന് പറയുന്നത് നമ്മളൊരു വേറൊരു ലൈഫ്. അതുപോലെ തന്നെ ആ സമയത്ത് നമ്മളെ ഒരു നായ ഓടിക്കണം, നമ്മൾ ഉറക്ക ബഹളം വെക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഏതൊരു കള്ളൻ വന്നു കഴിഞ്ഞിട്ട് ഒരു കത്തി നമ്മളെ മേലേക്ക് കാണിക്കുന്നു എന്നുള്ളതൊക്കെ നമ്മൾ സ്വപ്നം കണ്ടു കഴിഞ്ഞാല് നമ്മൾ ഉറക്കം നിലവിളിക്കാറുണ്ട് അല്ലെ, ശരിക്കും പറഞ്ഞാല്. അപ്പൊ ആ സമയത്ത് നമ്മൾക്ക് ഈ ജന്മത്തെ പറ്റിയിട്ട് വല്ല ഓർമ്മയുണ്ടോ? ഇല്ല. ഈ ജന്മത്തെ ഇപ്പോഴത്തെ അവസ്ഥയെ കുറിച്ചിട്ട് നമുക്ക് ഓർമ്മയുണ്ടോ? ഇല്ല. അതായത് ഇപ്പൊ ഏത് ലെവലാണ് നമ്മൾ ഇരിക്കുന്നത് എന്നുള്ളത് ഫുള്ളായിട്ട് നമ്മൾ മറന്നു പോയിട്ടോ. നമ്മൾക്ക് നമ്മുടെ ഉള്ളിൽ നമ്മൾ എന്ന് പറയുന്നത് എന്താണ്? ആ നായ ഓടിക്കുന്ന ഒരാൾ മാത്രമാണ്, നായയെ പേടിച്ച് ഓടുന്ന ഒരാൾ മാത്രമായിട്ടാണ് നമ്മൾ കാണുന്നത് അല്ലെ.
അപ്പൊ പൂർണ്ണമായിട്ട് നമ്മൾ മറക്കുകയാണ്. അതൊരു വേറെ ജീവിതമാണ് നമ്മൾ സ്വപ്നത്തിൽ കാണുന്നത്. അതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെയാണ് നമ്മളുടെ യഥാർത്ഥ ജീവിതം എന്ന് പറയുന്നതും എന്നുള്ളതാണ്. കുറച്ചു നാളത്തേക്ക് നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ശരീരം നമുക്ക് തന്നേക്കണു. ഇത് താൽക്കാലികം മാത്രമാണ്. അതൊരു നാടകത്തിലെ ഒരു റോള് നമ്മൾ അഭിനയിക്കുന്ന പോലെ മാത്രമാണ്. ആ റോള് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞു അല്ലെ? ആ റോളിനോട് ഒരു ആക്ടറിന് വല്ല ബന്ധം ഉണ്ടാവോ? ഇല്ല. അവരുടെ ജീവിതം എന്ന് പറയുന്നത് എന്തെങ്കിലും ഡിഫറെന്റ് ആയിട്ടുള്ളതായിരിക്കും അല്ലെ? അയാൾ ഒരു ക്രൂരനായിട്ടുള്ള ഒരു കൊലയാളിയായിട്ട് ഒരാൾ നാടകത്തിൽ അഭിനയിക്കുന്നു. അത് കഴിഞ്ഞിട്ട് അയാൾ വീട്ടിലെത്തുമ്പോൾ അയാൾ കൊലയാളി ആവണമെന്നുണ്ടോ? അങ്ങനത്തെ ഒരു സ്വഭാവം അയാൾക്ക് ഉണ്ടാവില്ല യഥാർത്ഥ ജീവിതത്തിൽ അല്ലെ? അതാണ് പറയുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതവും. അത് നമ്മൾ മനസ്സിലാക്കാൻ പഠിക്കണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അപ്പൊ ഉറങ്ങുന്ന വേളയിൽ ഈ ശരീരത്തെക്കുറിച്ചും ശരീര സംബന്ധമായ ബന്ധങ്ങളെക്കുറിച്ചും എല്ലാം നാം വിസ്മരിക്കുന്നു. നമ്മുടെ അഭിലാഷം അനുസരിച്ച് പ്രകൃതി നിയമങ്ങൾക്ക് വിധേയമായി ഒരു നിശ്ചിത കാലയളവിലേക്ക് ആയിട്ട് നമ്മൾക്ക് തന്നിട്ടുള്ള ശരീരമാണ് ഇത്. കുറച്ചു മാസം ഉറങ്ങുന്നു എന്നതിൽ കവിഞ്ഞ് യാതൊന്നും തന്നെയില്ല മരണം. അതായത് നമ്മൾ മരിക്കുമ്പോൾ പിന്നെ എന്താ ഉണ്ടാവുന്നത്? ഈ ഇതിൽ നിന്ന് വേറൊരു ജീവിതത്തിലേക്ക് പോവുകയാണ്. അപ്പൊ നമ്മളുടെ ഒരു സ്വപ്നം പോലെ മാത്രമാണ് ഇപ്പോഴുണ്ടായിരുന്ന ജീവിതം എന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ആകയാൽ ഈ വർത്തമാന ശരീരത്തിൽ ഉള്ളിടത്തോളം കാലം ഒരുവൻ തന്റെ ആഗ്രഹങ്ങളെ ക്രമേണ മാറ്റണമെന്നേ ഉള്ളൂ. അതിന് വർത്തമാന മറ്റു ജീവിതത്തിൽ വേണ്ടത്ര പരിശീലനം നേടേണ്ടതുണ്ട്. ജീവിതത്തിന്റെ ഏതെങ്കിലും ഘട്ടത്തിലോ അല്ലെങ്കിൽ മരണത്തിന് മുമ്പുള്ള ഏതാനും നിമിഷങ്ങളിലോ ഈ പരിശീലനം തുടങ്ങാം. ശൈശവത്തിൽ തന്നെ പരിശീലനം ആരംഭിക്കുകയാണ് സാധാരണ രീതി. അപ്പൊ നമ്മൾക്ക് ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് യഥാർത്ഥത്തില് ഈ ശരീരം എന്നുള്ള കൺസെപ്റ്റ് ഇല്ലാണ്ട് നമ്മുടെ യഥാർത്ഥ ജീവിതത്തിലേക്ക് ഈ നാടകങ്ങളിലൂടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വിചാരിക്കുകയാണ് ഈ നാടകത്തിൽ നമ്മളാണ് നമ്മളെന്ന്. അതിന് പകരം നമ്മുടെ യഥാർത്ഥ വീട്ടിലേക്ക് നമ്മൾ തിരിച്ചു പോവുക എന്നുള്ള അവസ്ഥ വരണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ആ ഭഗവാനെ കുറിച്ചുള്ള സ്മരണം നമ്മൾക്ക് വേണം. അതിനുവേണ്ടിയുള്ള പരിശീലനങ്ങൾ, ഭക്തി സേവനങ്ങൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. അത് എപ്പോ തുടങ്ങണം? ശരിക്കും എപ്പോഴാണ് തുടങ്ങേണ്ടത്? ശൈശവത്തിൽ തന്നെ തുടങ്ങണം എന്നാണ് പറയുന്നത് അല്ലെ? ബ്രഹ്മചര്യത്തിൽ നിന്ന് ആരംഭിച്ച് ക്രമേണ ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം എന്നീ ആശ്രമ വ്യവസ്ഥിതിയിലേക്ക് പടിപടിയായി പുരോഗമിക്കുന്നു. ഇത്തരം പരിശീലനം നൽകുന്ന ധർമ്മ സംസ്ഥാപനങ്ങളെ വർണ്ണാശ്രമ ധർമ്മം അഥവാ സനാതന ധർമ്മ സംഹിത എന്ന് വിശേഷിപ്പിക്കുന്നു. ആകയാൽ ഒരുവൻ കുറഞ്ഞത് 50 വയസ്സ് പൂർത്തിയാകുമ്പോഴെങ്കിലും കുടുംബ, സാമൂഹിക, രാഷ്ട്രീയ ബന്ധങ്ങൾ നിർബന്ധമായും ഉപേക്ഷിക്കേണ്ടതാണ്. അപ്പൊ നമ്മൾക്ക് നാടകം അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്ക് നമ്മൾ എങ്ങനെയാണ് നമ്മൾ ഈ നാടകം അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളല്ല, യഥാർത്ഥത്തിൽ നമ്മൾ വേറൊരാളാണ് എന്നുള്ള ബോധം തരുന്നതാണ് എന്ത്? ഈ ഭാഗവതവും ഭഗവത്ഗീതയൊക്കെ. നമുക്ക് ഭാഗവതത്തിലൂടെ നമ്മൾക്ക് പറഞ്ഞു തരികയാണ്, നിങ്ങളൊരു റോള് മാത്രമാണ് അഭിനയിക്കുന്നത്, ഇതല്ല, നിങ്ങളുടെ ഉള്ള ഒരു ആത്മാവുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ മറന്നുപോയിരിക്കുകയാണ്. നമ്മൾക്ക് ഈ ബ്രെയിനിനൊക്കെ എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞിട്ട് ഓർമ്മശക്തി നശിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. അതുപോലെയാണ് നമ്മളിപ്പോ അതിന്റെ ഉള്ളിലത്തെ ആ ഒരു സ്വപ്ന ലോകത്താണ് നമ്മൾ ജീവിക്കണേ എന്ന് പറയില്ലേ, അതുപോലെ. അപ്പൊ അത് യഥാർത്ഥത്തിൽ എന്താണ്? ഇത് നമ്മളല്ല, നമ്മുടെ ആത്മാവെന്ന് വേറെ ആളാണ്. അതുപോലെ തന്നെ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത് എന്നുണ്ടെങ്കിൽ, നമ്മൾക്ക് വന്നു കഴിഞ്ഞിട്ട് നമ്മൾ പറഞ്ഞു ഒരു വീട്, ഇപ്പൊ നമ്മുടെ അച്ഛനും അമ്മയ്ക്കും ഒരു വീടുണ്ട് എന്ന് വെച്ചോളൂ, സ്വന്തമായിട്ട് വീടുണ്ട്. നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമ്മൾക്ക് കുറച്ച് സ്ഥലം ഉണ്ടെന്ന് വെച്ചോളൂ. ഒരു 50 സെന്റ് സ്ഥലം അവർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ, 3 മക്കളുണ്ടെന്നുണ്ടെങ്കിൽ ആ 50 സെന്റ് സ്ഥലത്തിന് 3 മക്കൾക്കും അധികാരമില്ലേ? ഹരേ കൃഷ്ണ. എല്ലാവർക്കും അധികാരമുണ്ട്, ഈക്വൽ ആയിട്ടുള്ള അധികാരമുണ്ട് അല്ലെ? അതുപോലെ തന്നെ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ, നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ കിടന്ന് ഇങ്ങനെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ അവിടെ നിന്ന് തെറ്റിപ്പിരിഞ്ഞു വന്നതാണെന്നുണ്ടെങ്കിലും ഭഗവാന്റെ സൃഷ്ടികളാണ് നമ്മുടെ അല്ലെ? എല്ലാവരും ആണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ആത്മീയ ലോകം എന്ന് പറയുന്നത് നമ്മൾക്കും കൂടി അവകാശപ്പെട്ടതല്ലേ? ഹരേ കൃഷ്ണ. നമ്മൾക്കും കൂടി അവകാശപ്പെട്ടതാണ്. നമ്മൾ ദയാബാക്കാണ്. ആ ഭഗവാന്റെ സ്വത്തിന് നമ്മൾക്ക് അവകാശമുണ്ട്. പക്ഷെ നമ്മൾ എന്താണ്, ആ സ്വത്തൊന്നും വാങ്ങാണ്ട് നമ്മൾ തെറ്റിപ്പിരിഞ്ഞ് അച്ഛനോടും അമ്മയോടും തല്ലു കൂടിയിട്ട് നമ്മൾ പുറത്ത് വന്ന് കഷ്ടപ്പെടുകയാണ്. അതായത് ഒരു കുട്ടി അച്ഛനെ കുടിക്കണം, വലിക്കണം എന്നൊക്കെ പറഞ്ഞ് ബഹളം വെച്ച് വീട്ടിൽ നിന്ന് ഓടി കൂട്ടുകാരുടെ കൂടെ പുറത്ത് വന്ന് ഒരു തെരുവില്, അതായത് ഒരു റോഡിൽ വന്ന് കിടക്കേണ്ട ഒരവസ്ഥ വരുന്ന ഒരവസ്ഥ ആലോചിച്ച് നോക്കൂ. അവിടെ കഷ്ടപ്പെടുകയാണ്. പക്ഷെ ആ കുട്ടിക്ക് വളരെ ചെറുപ്പത്തിൽ വന്നതാണ്. അച്ഛന്റെ വീട് എവിടെയാണെന്നറിയില്ല, അമ്മയുടെ വീട് എവിടെയാണെന്നറിയില്ല, എവിടേക്കോ വണ്ടി കയറി വന്നതാണ്, തിരിച്ചു പോകാനുള്ള വഴി അറിയില്ല. എന്ത് ചെയ്യും? അനുഭവിക്കന്നെ വേണ്ടേ? ഇവിടെ വന്ന് തിരിച്ചു പോകാണ്ട് വഴി അറിഞ്ഞാലോ? നേരെ പോയി കഴിഞ്ഞാൽ അച്ഛനും അമ്മയും അവരെ വെയിറ്റ് ചെയ്തിട്ടുണ്ടിരിക്കുന്നുണ്ടായിരിക്കും. ആ അച്ഛന്റെയും അമ്മയുടെയും സ്വത്തുക്കളൊക്കെ അനുഭവിക്കാനുള്ള യോഗം ആ കുട്ടിക്ക് ഉണ്ടാവും അല്ലെ? അതുപോലെയാണ് നമ്മളുടെ അവസ്ഥ. ഇവിടെ വന്ന് നമ്മൾ തെറ്റിത്തിരിഞ്ഞ് നമ്മൾ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മളുടെ ആ ശാശ്വതമായിട്ടുള്ള ദാമ്പത്യത്തിൽ നമ്മുടേതായിട്ടൊരു സ്ഥലമുണ്ട്. നമ്മൾക്ക് അവകാശപ്പെട്ട എല്ലാ കാര്യങ്ങളും ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ നമ്മൾക്ക് എവിടേക്കാണ് തിരിച്ചു പോകേണ്ടത്? നമ്മുടെ സ്വന്തം വീട്ടിലേക്കാണ് തിരിച്ചു പോകേണ്ടത് അല്ലെ?
അതാണ് നമ്മൾ അതെ. മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് വേണം നമ്മൾ തയ്യാറെടുക്കണമെന്നുണ്ടെങ്കിൽ. അപ്പൊ അതിനുള്ള വഴി നമ്മൾക്ക് പറഞ്ഞു തരികയാണ് ഈ ഭാഗവതം നമ്മൾക്ക്. നിങ്ങൾക്കും നിങ്ങളുടെ സ്ഥലമുണ്ട്, നിങ്ങളുടെ അച്ഛന്റെയും അമ്മയുടെയും അച്ഛനും അമ്മയും നിങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അച്ഛൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഭഗവാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളുടെ സ്ഥലങ്ങൾക്ക് സുരക്ഷിതമായിട്ട് അവിടെ തന്നെ ഉണ്ട്. നിങ്ങൾക്ക് അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ പോയി സുരക്ഷിതമായിട്ട് താമസിക്കാം എന്നുള്ള ആ ഒരു അറിവ് നമ്മൾക്ക് തരികയാണ് ചെയ്യുന്നത് ശരിക്കും ഭാഗവതം എന്ന് പറയുന്നത്. പൊതുജന നേതാക്കളുടെ വേഷത്തിൽ വിഡ്ഢികളായ ഭൗതികവാദികൾ കുടുംബ സാമൂഹിക രാഷ്ട്രീയ ബന്ധങ്ങളിൽ നിന്നും വേർപെടാൻ ായി തീരുകയും അവരവരുടെ പ്രവൃത്തികൾക്ക് അനുസൃതമായ സ്ഥൂല ശരീരങ്ങൾ വീണ്ടും പ്രാപ്തമാക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇത് മനസ്സിലാക്കാണ്ടിരിക്കുമ്പോ എന്താ ഉണ്ടാവുക? ആ തെരുവുകളിൽ തന്നെ നമ്മൾ ജീവിതം നിലനിർത്തേണ്ട മാതിരി എന്താണ് ഒരു സ്വപ്നത്തിൽ ഒരു വാടക വീട്ടിൽ നിന്ന് അടുത്ത വാടക വീട്ടിലേക്ക് എന്നുള്ള പോലെ നമ്മുടെ എന്നുള്ളതാണ്. വിഡ്ഢികളായ അത്തരം നേതാക്കൾക്ക് ജീവിതാന്ത്യത്തിൽ ജനങ്ങളിൽ നിന്ന് ചില ബഹുമതികളൊക്കെ ലഭിച്ചേക്കാം. എന്നാൽ എല്ലാവരുടെയും കൈകാലുകൾ ദൃഢബന്ധമായി കെട്ടിയിട്ടിരിക്കുന്ന പ്രകൃതിയ നിയമത്തിൽ നിന്ന് മുക്തനാകാൻ അത്തരം നേതാക്കൾക്ക് സാധിക്കും എന്ന് ഇത് അർത്ഥമാക്കുന്നില്ല. ഇതില് പല രാഷ്ട്രീയ നേതാക്കളാവട്ടെ, ഒരുപാട് നല്ല ലെവലെത്തിയ ഒരു കുടുംബങ്ങളുടെ അംബാനിമാരുടെ ഒരുപാട് വലിയ എല്ലാ സൗകര്യങ്ങളും തോടും കൂടി ജീവിക്കുന്ന ആൾക്കാരാണെങ്കിലും മരണം എന്ന് പറയുന്നത് എല്ലാവർക്കും തുല്യമാണ്. അവരാണെന്നുണ്ടെങ്കിലും പ്രകൃതി നിയമങ്ങൾക്ക് വിധേയരാണ്. ഒരു 3 പ്രകൃതി ഗുണങ്ങൾക്ക് മേലെ പോയ ഒരാൾക്ക് മാത്രമാണ് ഇവിടേക്ക് സ്വന്തം വീട്ടിലേക്കുള്ള പ്രവേശനം ലഭിക്കുള്ളൂ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആകയാൽ കുടുംബം, സമൂഹം, രാജ്യം ഇവയുമായി ബന്ധപ്പെട്ട സകലതിനോടുമുള്ള ആശാപാശങ്ങളെ ഭഗവത് ഭക്തി സേവനത്തിലേക്ക് മാറ്റിക്കൊണ്ട് ഓരോരുത്തരും സ്വമേധയാ കുടുംബ ബന്ധങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അപ്പൊ എന്താ പറയണെന്നുണ്ടെങ്കിൽ ഒരു 50 വയസ്സ് കഴിയുമ്പോഴേക്കും നമ്മുടെ ഡ്യൂട്ടികൾ അവർ സ്നേഹിക്കേണ്ട എന്നല്ല പറയുന്നത്. നമ്മുടെ മക്കളാണെങ്കിലും ഭാര്യയാണെങ്കിലും ഭർത്താവാണെന്നെങ്കിലും അവരുമായിട്ടുള്ള ബന്ധത്തിനേക്കാൾ പ്രാമുഖ്യം എന്തിനു കൊടുക്കണം? ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട ഭാഗവതം പഠിക്കുക, ഭഗവത്ഗീത വായിക്കുക, ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുക, നാമം ചൊല്ലുക എന്നുള്ളതിന് നമ്മൾ പ്രാധാന്യം കൊടുക്കണം. കുടുംബ ബന്ധങ്ങൾക്ക് കാരണമായ സർവ്വ ആഗ്രഹങ്ങളും ഒരുവൻ നിശ്ചയമായും ഉപേക്ഷിക്കണമെന്ന് ഇതിൽ പറഞ്ഞിരിക്കുന്നു. ശ്രേഷ്ഠമായ അഭിലാഷങ്ങൾക്കായുള്ള ഒരു സന്ദർഭം ഒരുവന് നിശ്ചയമായും ലഭിക്കണം. അല്ലാത്ത പക്ഷം ഇത്തരം രോഗഗ്രസ്തരായ ആഗ്രഹങ്ങൾ ഉപേക്ഷിക്കുന്നതിന് അവസരമില്ലാതെ വരും. ജീവസത്തയുടെ ഒഴിച്ചുകൂടാനാവാത്ത ഘടകമാണ് അഭിലാഷം. ജീവസത്ത ശാശ്വതനാകയാൽ നൈസർഗികമായ അവന്റെ ആഗ്രഹങ്ങളും ശാശ്വതമാണ്. ആയതിനാൽ ഒരുവന് ആഗ്രഹങ്ങളെ ഇല്ലാതാക്കാൻ കഴിയുകയില്ല. അതായത് നമ്മൾക്ക് ആഗ്രഹങ്ങളുണ്ട്. ഇപ്പൊ പറയുന്നുണ്ടല്ലോ, ഇപ്പൊ നമ്മളിപ്പോ ഒരു നെയിൽ പോളിഷ് ഇടണം, നമ്മളെ സ്വയം അലങ്കരിക്കണം എന്ന് സാധാരണ വീട്ടമ്മമാർക്ക്, സ്ത്രീകൾക്ക് പൊതുവെ ആഗ്രഹം ഉണ്ടാവാറുണ്ട് അല്ലെ? അത് എന്തുകൊണ്ടാണ്? അത് എവിടെ നിന്ന് വന്നതാണ്? രാധാറാണിയിൽ നിന്ന് വന്നതാണ് എന്നാണ് പറയണത്. രാധാറാണി ഇപ്പോഴും എങ്ങനെയാ ഉണ്ടാവുക? കൃഷ്ണന് വേണ്ടി അണിഞ്ഞൊരുങ്ങണം എന്നുള്ള ആഗ്രഹം. പക്ഷെ രാധാറാണി നമ്മളെ വ്യത്യാസം എന്താണ്? നമ്മൾ ഭൗതിക കാര്യങ്ങളിൽ ആകർഷകരായിട്ടാണ് അണിഞ്ഞൊരുങ്ങണം എന്നുള്ളത് വിചാരിക്കണമെന്നുണ്ടെങ്കിൽ രാധാറാണി ആർക്ക് വേണ്ടിയിട്ടാണ് അണിഞ്ഞൊരുങ്ങിയിരുന്നത്? ഭഗവാന് വേണ്ടിയിട്ട് അല്ലേ? അപ്പൊ അവിടെ എന്ന് പറയുമ്പോ കാമം എന്നുള്ളതില്ല. അവിടെ ആ പരിപൂർണ സ്നേഹം അല്ലെങ്കിൽ പ്രേമം എന്നുള്ള ഒരു അവസ്ഥയാണുള്ളത്. ആ അവസ്ഥയിലേക്ക് നമ്മൾക്ക് ഒരിക്കലും ഭൗതിക ലോകത്തിൽ എത്തുന്നില്ല എന്ന് പറയുന്നത്. അപ്പൊ ആഗ്രഹങ്ങൾ ഇല്ലാണ്ടാക്കാൻ നമ്മൾക്ക് പറ്റില്ല. പക്ഷെ ആശാവിഷയങ്ങളെ മാറ്റാൻ ണ്ടെങ്കിൽ അത് ആർക്ക് വേണ്ടി സമർപ്പിക്കണം? ഭഗവാന് വേണ്ടിയിട്ട്. ഭഗവാന് വേണ്ടിയിട്ട് നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, ഭഗവാനെ സന്തോഷിപ്പിക്കുക. അതിലൂടെ നമ്മളുടെ ആഗ്രഹങ്ങളും സാധ്യമാവും എന്നുള്ളതാണ്. അപ്പൊ നമ്മളും കഴിക്കുന്നുണ്ട് അല്ലെ? ആ പ്രസാദമായിട്ട് നമ്മൾ കഴിക്കുന്നത് നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം തന്നെയാണ്. അപ്പൊ നമ്മളുടെ ആഗ്രഹവും സാധ്യമാവുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഭഗവാനെ പ്രീതിപ്പെടുത്താനും നമുക്ക് സാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പ്രസാദമായിട്ട് കഴിക്കണം എന്ന് പറയുന്നത്. അതിനാൽ സ്വഭാവനമായ ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങിപ്പോകുന്നതിനുള്ള ഒരു ആഗ്രഹം ഒരുവൻ നിശ്ചയമായും വളർത്തിയെടുക്കണം. അപ്പോൾ ഭൗതിക നേട്ടങ്ങൾക്കും ബഹുമതികൾക്കും പ്രസിദ്ധികൾക്കുമുള്ള ആഗ്രഹങ്ങൾ ഭഗവത് ഭക്തി സേവന വർധനയ്ക്ക് അനുപാതികമായി താനെ കുറഞ്ഞു വരും. അങ്ങനെ ഭഗവാനോടുള്ള ഭക്തിയും സ്നേഹവും ഒക്കെ കൂടി വരുമ്പോൾ അതിന്റെ കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മറ്റുള്ള കാര്യങ്ങളോടുള്ള ആഗ്രഹങ്ങൾ എന്ത് വരും? കുറഞ്ഞു വരും, താനെ കുറഞ്ഞു വരും. അത് ഫോഴ്സ്ഫുൾ ആയിട്ട് കുറയ്ക്കേണ്ട. ഒരു ജീവസത്ത ഭഗവത് സേവനങ്ങൾക്ക് വിധിക്കപ്പെട്ടവനാണ്. മാത്രമല്ല അവന്റെ ആഗ്രഹങ്ങളെല്ലാം സേവന മനോഭാവത്തെ കേന്ദ്രീകരിച്ചുള്ളതുമാകുന്നു. രാജ്യത്തെ പരമാധികാരി മുതൽ തെരുവിൽ കിടക്കുന്ന നിസ്സാരനായ നിർധനൻ വരെയുള്ള എല്ലാവരും ഏതെങ്കിലും തരത്തിലുള്ള സേവനം മറ്റുള്ളവർക്ക് ചെയ്യുന്നുണ്ട്. സേവന വ്യഗ്രതയെ ഭൗതികതയിൽ നിന്നും ആത്മീയതയിലേക്ക് അഥവാ ചെകുത്താനിൽ നിന്നും ദൈവത്തിലേക്ക് മാറ്റിയാൽ മാത്രമേ അത്തരം സേവന മനോഭാവത്തിന്റെ പരിപൂർണത കൈവരിക്കാൻ കഴിയുകയുള്ളൂ. അപ്പൊ നമ്മളുടെ എന്താണ് എല്ലാം ചെയ്യുന്ന പ്രവൃത്തികൾ മാറ്റാനല്ല പറയുന്നത്. ഇവിടെ എന്താ മാറ്റാൻ പറയുന്നത്? നമ്മളുടെ മനോഭാവം. അതായത് എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിച്ച് എല്ലാവർക്കും നല്ലത് ചെയ്യണം എന്നുള്ള മനോഭാവത്തോട് കൂടിയിട്ട് നമ്മൾ ഓരോ പ്രവൃത്തിയും ചെയ്തു കഴിഞ്ഞാൽ എന്തുണ്ടാവും? ഭഗവാനും പ്രീതിപ്പെടും. നമ്മുടെ അനാവശ്യമായിട്ടുള്ള ആ ദേഷ്യം, അതായത് കാമ, ക്രോധ,
ലോഭ, മത, മാത്സര്യ ഈ കാര്യങ്ങളൊക്കെ എവിടുന്ന് നമ്മുടെ മനസ്സിൽ നിന്ന് ഒഴിഞ്ഞുപോയി നമ്മൾക്കും ഒരു നല്ല വ്യക്തിയായിട്ട് മാറാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഭഗവാനിലേക്ക് എത്തുന്നതിനേക്കാൾ കൂടുതൽ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിട്ട് നമുക്ക് മാറാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള ഒരാളെ എല്ലാവരും ഇഷ്ടപ്പെടും. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നല്ല ബുദ്ധിയുള്ള ആളാണ്, നല്ല ജോലിയുള്ള ആളാണ്, നമ്മൾ റെസ്പെക്ട് ചെയ്യാറുണ്ട് അല്ലെ? പക്ഷെ നമ്മൾക്ക് തന്നെ ഒരു കുറച്ച് സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ടുള്ള ആളാണ്, അവൻ നുണയൊന്നും പറയില്ല എന്നുള്ളത് ബോധ്യമാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ആൾക്കാരോട് ഇഷ്ടമാണോ വരെ ദേഷ്യമാണോ വരെ? ഹരേ കൃഷ്ണ. ഇഷ്ടമാണ് വരിക അല്ലെ? അയ്യോ അവൻ എത്ര നല്ല കുട്ടിയാന്ന് അറിയോ, ഒരിക്കലും നുണ പറയില്ല, എത്ര നന്നായിട്ടാണ് എല്ലാവരോടും പെരുമാറുന്നത്, സ്നേഹത്തോടു കൂടിയിട്ടാണ് പെരുമാറുന്നത് എന്നുള്ളതാണ് നമ്മൾ പറയുക അല്ലെ? നമ്മൾ എന്താണ് പറയുക? അങ്ങനെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടാവും. അതാണ് പറയുന്നത്, ഭഗവാന്റെ ഗുണങ്ങൾ നമ്മളിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും അവരിലേക്ക് ആകർഷിക്കപ്പെടും എന്നുള്ളതാണ്. അതെല്ലാം ഭഗവാന്റെ നല്ല ഗുണങ്ങളാണ്. അതുകൊണ്ടാണ് സത്യസന്ധനാണ്, നുണ പറയില്ല, എല്ലാവരോടും നല്ല മര്യാദയോടുകൂടി സ്നേഹത്തോടുകൂടി പെരുമാറുന്നു, പൊളൈറ്റ് ആയിട്ട് എല്ലാവരോടും ബഹുമാനം കാണിക്കുന്നു. അങ്ങനത്തെ ആൾക്കാരെ എല്ലാവരും ഇഷ്ടപ്പെടുകയല്ലേ ചെയ്യുന്നത്. അപ്പൊ ഭഗവാന്റെ ഗുണങ്ങൾ നമ്മൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബാക്കിയുള്ളവരൊക്കെ നമ്മളിലേക്ക് ആകർഷിക്കപ്പെടും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാണ്ട് നമ്മൾ വലിയ പ്രൗഡായിട്ട് നിന്ന് കഴിഞ്ഞിട്ട് ഞാൻ വലിയ ആളാണെന്നുള്ള രീതിയിൽ സംസാരിച്ചാല് നമ്മുടെ കയ്യിൽ പണമുള്ളിടത്തോളം കാലം അധികാരമുള്ളിടത്തോളം കാലം ഈ ചുറ്റുമുള്ള ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ടാവും എന്നല്ലാണ്ട് അത് നമ്മളിൽ നിന്ന് നഷ്ടപ്പെടുമ്പോൾ അവരെല്ലാം തനിയെ ഒഴിഞ്ഞു പോകും എന്നുള്ളതാണ്. പക്ഷേ നല്ല ഗുണങ്ങൾ കൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന ബന്ധങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടില്ല എന്നുള്ളത് മനസ്സിലാക്കണം. ശ്ലോകം 16. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രവൃത്തിതോ ധീരഃ പുണ്യതീർത്ഥജലാപ്ലുതഃ ജലാപ്ലുതഃ ശുചൗ വിവിക്ത ആസീനോ വിധിവത്പ്ലിതാസനെ. ഒരുവന്റെ ഭവനത്തിൽ നിന്നും പ്രവ്രജിതഃ പുറത്തു പോയതിനു ശേഷം ധീരഃ ആത്മനിയന്ത്രണമുള്ള പുണ്യമുള്ള തീർത്ഥാടന സ്ഥലം ജല ആപ്ലുതഃ പൂർണ്ണമായും ഒഴുകി ശുചൗ ശുദ്ധമാക്കി വിവിക്തേ ഏകാന്തനായി ആസീനഃ ആസനസ്ഥനായിട്ട് വിധിവത് നിയമവ്യവസ്ഥകൾക്ക് അനുസൃതമായി കൽപ്പിത പോയ ശേഷം ആസനെ ഇരിപ്പിടത്തിൽ. വിവർത്തനം ശ്രീല പ്രഭുപാദിക്ക് ജയ്. തീർച്ചയായും ഗൃഹം ഉപേക്ഷിച്ച് ആത്മനിയന്ത്രണം പരിശീലിക്കണം. ഒരു പുണ്യസ്ഥലത്ത് നിത്യേന സ്നാനം ചെയ്യുകയും യഥാർത്ഥമായ പവിത്രതയുള്ള ഒരു ഏകാന്ത സ്ഥലത്ത് ഉപവിഷ്ടനാവുകയും ചെയ്യണം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇതിൽ പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കലിയുഗത്തിലെ പ്രാവർത്തികമായിട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല കേട്ടോ. എന്നാലും അതാണ് ശാസ്ത്രവിധി പറയുന്നതാണ്. അപ്പൊ എത്രയാണ് 50 വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യാൻ പറയുന്നത്? ഗൃഹം ഉപേക്ഷിച്ചിട്ട് എന്ത് ചെയ്യണം? ആത്മനിയന്ത്രണം പരിശീലിക്കണം എന്നുള്ളതാണ്. ഒരു പുണ്യസ്ഥലത്ത് നിത്യേനം അപ്പൊ ഏതെങ്കിലും പുണ്യസ്ഥലത്ത് ഗംഗാതീരത്തോ യമുനാ തീരത്തോ പോയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? തപസ് ആശ്രമം മാറിയിരുന്ന് അവിടെ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരിക്കണം എന്നുള്ളതാണ്. അത് ഏകാന്തമായിട്ടുള്ള ആൾക്കാരിങ്ങനെ കൂടെ എപ്പോഴെപ്പോഴും ആൾക്കാർ വരുന്ന സ്ഥലമായിരിക്കരുത്. കാരണം നമ്മൾക്ക് അപ്പോഴാണ് ശ്രദ്ധ കിട്ടുള്ളൂ അല്ലെ? തനിച്ചൊരിക്കുമ്പോൾ ഭഗവാനെ ചിന്തിക്കാനായിട്ട് കുറച്ചുകൂടി എളുപ്പമാണ്. ചിന്തിക്കാൻ പറ്റും. അതെ, എല്ലാവരും ബഹളം വെക്കുന്ന ഒരു സ്ഥലം നല്ല ബുദ്ധിമുട്ടാണ് അല്ലെ? അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇതിന് ഈ ശ്ലോകങ്ങൾക്ക് നമ്മൾ 6ാമത്തെ അധ്യായത്തില് കണ്ടിട്ടുണ്ട് അല്ലെ? ഭഗവത്ഗീതയില് പറയുന്നുണ്ട്. അതില് എന്താണ് അഷ്ടാംഗ യോഗം എങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യണത് എന്നൊക്കെ നമ്മൾ പറഞ്ഞതാണ്. ഒരു കുശപ്പുല് വിരിച്ചിട്ടുള്ള ഒരു സ്ഥലത്ത് അതിലിരിക്കണം എന്നൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ എന്താണ് പ്രാണായാമം, പ്രത്യാഹാരം ഇതൊക്കെ ശീലിച്ച് സമാധി ലെവലിലേക്ക് എത്തണം അല്ലെ? ധ്യാനം, ധാരണ, സമാധി എന്നുള്ള ആ ലെവലിലേക്ക് എത്തണം എന്നുള്ള നമ്മൾ പഠിപ്പിക്കണം. അതേ കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഭാവാർത്ഥം: ശ്രേഷ്ഠമായ ഒരു അടുത്ത ജീവിതത്തിലേക്ക് തയ്യാറെടുക്കുന്നതിന് ഒരുവന് തീർച്ചയായും അവന്റേതെന്ന് അവകാശപ്പെടുന്ന ഗൃഹം ഉപേക്ഷിച്ച് യാത്രയാകേണ്ടിയിരിക്കുന്നു. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എന്തായാലും എല്ലാവർക്കും മരണമുണ്ട് അല്ലെ? അപ്പൊ അവർക്ക് എന്തായാലും ഈ ശരീരം നമ്മൾ ഉപേക്ഷിക്കണം അല്ലെ? ഉപേക്ഷിക്കേണ്ട ആർക്കെങ്കിലും ഇരിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ എന്താ നമ്മള് മനസ്സിൽ നമ്മൾ ഒരു 50 വയസ്സ് കഴിഞ്ഞ 60 വയസ്സാകുമ്പോ എപ്പോഴാണ് മരണം വരിക നമ്മൾക്ക് അറിയില്ലല്ലോ. അപ്പൊ നമ്മളുടെ ചിന്ത എന്തായിരിക്കണം എന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു പ്രിപ്പറേഷൻ നടത്തണം. നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾക്ക് ഒരു വാടക വീടാണെന്നുണ്ടെങ്കിൽ അടുത്തൊരു വാടക വീട് കുറച്ചും കൂടി സൗകര്യമുള്ള വീട് നമ്മൾക്ക് കിട്ടിയെന്ന് വെച്ചോളൂ. ആ വീട്ടിലേക്ക് പോകുമ്പോൾ ആ വീടിനെ നമ്മൾ സെറ്റ് ചെയ്യും ഇല്ലേ?
ആ വീട്ടിലത്തെ റൂമുകൾ എങ്ങനെയാണ്, അലമാരി എങ്ങനെ ഉണ്ടാവണം, കിച്ചണില് ടാപ്പ് എവിടെ വേണം, അതുപോലെ തന്നെ എന്താണ് നല്ല വെള്ളം കിട്ടുന്നതിനുള്ള എന്തെങ്കിലും സൗകര്യമോ അതേമാതിരത്തെ എന്തെങ്കിലും സൗകര്യങ്ങൾ ഉണ്ടെങ്കിൽ അത് എവിടെ ഫിറ്റ് ചെയ്യണം, ഒരു വാഷിംഗ് മെഷീൻ ഉണ്ടെങ്കിൽ അത് എവിടെ ഫിറ്റ് ചെയ്യണം, ഇതെല്ലാം നമ്മൾ അറേഞ്ച് ചെയ്തിട്ടാണോ പോവുക അല്ലേ? അതെ ഹരേ കൃഷ്ണ. അതെ അതുപോലെ മാതാജി. തന്നെ നമ്മൾ എന്തിന് ഒരു വീടിൽ നിന്ന് അടുത്ത വീട്ടിലേക്ക് പോകുമ്പോൾ നമ്മൾ അത്രയും പ്രിപ്പറേഷൻ നടത്താറുണ്ട്. പക്ഷെ അത് എത്ര കൊല്ലത്തേക്കാണ് നമുക്ക് വല്ല ഗ്യാരണ്ടി ഉണ്ടോ അവിടേക്ക് ഇല്ല. പോകുന്നത്? അത് വാടക ഇല്ല. വീടാണ്. കാരണം അത് ഇല്ല. ചിലപ്പോൾ 2 കൊല്ലത്തിൽ നമ്മൾ മാറേണ്ടി വരും, 3 കൊല്ലത്തിൽ മാറേണ്ടി വരും. എന്നാൽ പോലും നമ്മൾ അത്രയും അധികം പ്രിപ്പറേഷൻ നടത്താൻ നമ്മൾ കംഫർട്ടബിൾ ആയിരിക്കണം, ഒരു അസൗകര്യം ഉണ്ടാവരുത് എന്നുള്ളത് വിചാരിച്ച് നമ്മൾ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്യാറുണ്ട്. AC വേണ്ടവർക്ക് AC വെക്കുന്നു, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യാറുണ്ട് അല്ലെ? അപ്പോ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ ശരീരം നമ്മൾക്ക് അറിയാൻ മരണം എന്നുള്ളത് ഉറപ്പാണ് എന്നുള്ളത്, നമ്മൾ പുനർജന്മം എന്നുള്ളത് ഉറപ്പാണെന്നുള്ളത് നമ്മൾക്ക് അറിയാം അല്ലെ? അപ്പോ അടുത്ത ഒരു ശരീരം നമ്മൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ആ ശരീരം എങ്ങനെയാണ് വേണ്ടത് എന്നുള്ളത് ഒരു പ്ലാനിങ് വേണോ വേണ്ടയോ? വേണം. തീർച്ചയായിട്ടും വേണം അല്ലേ? കാരണം നമ്മൾ എന്തെങ്കിലും നമുക്ക് ഒരു ശരീരം കിട്ടുന്നുണ്ടെങ്കിൽ അതൊരു പൂച്ചയുടെ ശരീരത്തിലേക്കോ നായയുടെ ശരീരത്തിലേക്കോ പോകാനായിട്ട് ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടോ? ഇല്ല. ഇല്ല. അപ്പൊ ഒരു നല്ല ശരീരം, അറ്റ്ലീസ്റ്റ് ഒരു മനുഷ്യ ശരീരം കുറച്ചും കൂടി സൗകര്യത്തിൽ ജീവിക്കുന്ന ഒരു ശരീരം വേണം, നമുക്ക് ആഗ്രഹമുണ്ട്. ഇപ്പൊ നമ്മൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരാണ്, കുറെ ഭക്തി സേവനങ്ങൾ ചെയ്യാനും നമുക്ക് നല്ല ബുദ്ധിമുട്ടുന്നുണ്ട്, ആരും സപ്പോർട്ട് ഇല്ല. അപ്പൊ നമ്മൾക്ക് ഒരു ആഗ്രഹം ഉണ്ട്, ഓക്കെ ഒരു വൈഷ്ണവ കുടുംബത്തിൽ ജനിച്ചാൽ നല്ലതായിരുന്നു, ആദ്യം തന്നെ നമ്മൾ ഭഗവത്ഗീതയും ഭാഗവതമൊക്കെ പഠിച്ച് ചെറുപ്പത്തിലെ തന്നെ നല്ലതാണ്. ഇപ്പൊ കുട്ടികളെ അങ്ങനെ കാണുമ്പോൾ നമുക്ക് തോന്നാറുണ്ടല്ലേ, നമ്മളും അങ്ങനെ ജനിച്ചിരുന്നെങ്കിൽ, പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. അങ്ങനെ അടുത്ത ജന്മമെങ്കിലും നമുക്ക് അങ്ങനത്തെ ഒരു ജന്മം കിട്ടണം എന്നൊരാഗ്രഹം എല്ലാവരുടെ ഉള്ളിൽ ഉണ്ടാവില്ലേ? അപ്പൊ കുറച്ചും കൂടി സൗകര്യത്തിൽ ജീവിക്കണം, കുറച്ചും കൂടി നന്നായിട്ട് ചെയ്യാൻ പറ്റണം, നമുക്ക് ആഗ്രഹമുണ്ട് അല്ലെ? അതാണ് പറയുന്നത്. അപ്പൊ 50 വയസ്സ് കഴിഞ്ഞ ഒരുവൻ അതിനു വേണ്ടി എന്ത് ചെയ്യണം? കഴിയുന്നത്ര വേഗം കുടുംബ ബാധ്യതകളിൽ നിന്ന് വിരമിക്കണം. അതായത് മക്കളുടെയൊക്കെ കല്യാണം കഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവരെ പേരക്കുട്ടികളെ നമ്മൾ നോക്കണം, അവരെ കാര്യങ്ങൾ, അവർക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കണം. അതിനുവേണ്ടി ഞാൻ സമയം ചെലവാക്കുന്നത് കാരണം കൊണ്ട് എനിക്ക് ഒന്നിനും സമയമില്ല, എനിക്ക് നാമം ചെല്ലാൻ പറ്റില്ല, ഭാഗവതം ക്ലാസ് കേൾക്കാൻ പറ്റില്ല എന്നൊക്കെ വിചാരിക്കുന്നത് എന്താണെന്നാ പറയുന്നത്? വിഡ്ഢിത്തമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം എന്തിന്റെ ഉള്ളിലാണെങ്കിലും നമ്മൾക്ക് വേണ്ടി സമയം കണ്ടെത്താൻ ശ്രമിക്കണം. കാരണം അടുത്ത ശരീരം അല്ലാന്നുണ്ടെങ്കിൽ എങ്ങനെയുണ്ടാവുക? ഇതിനേക്കാൾ മോശമായിട്ടുള്ള ഒരു ജന്മമാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്, ഇതിനേക്കാൾ കൂടുതൽ ദുഃഖങ്ങൾ അനുഭവിക്കുന്ന ഒരു ജന്മമാണ് നമുക്ക് കിട്ടാൻ പോകുന്നത് എന്ന് നമ്മൾ ആലോചിച്ചുകൊണ്ട് അതിനു വേണ്ടിയുള്ള പ്രിപ്പറേഷൻ നടത്തണം എന്നാണ് ഇവിടെ പറയുന്നത്. കുടുംബത്തിന്റെയും സന്തോഷത്തിന്റെയും ഉന്നത നിലവാരത്തിലുള്ള സുഖ സൗകര്യങ്ങളെയും ആസ്പദമാക്കിയിട്ടുള്ളതാണ് ആധുനിക പരിഷ്കാരം. ആകയാൽ ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിച്ച ശേഷം സ്ത്രീകളാലും കുട്ടികളാലും അലങ്കരിക്കപ്പെട്ട എല്ലാ സജ്ജീകരണങ്ങളുമുള്ള ഗൃഹത്തിൽ നിന്നും പുറത്തു പോകാതെ വളരെ സുഖകരമായ ഒരു ജീവിതമാണ് ഏവരും ആഗ്രഹിക്കുന്നത്. ഉന്നത സർക്കാർ ഉദ്യോഗസ്ഥരും മന്ത്രിമാരും കനത്ത പ്രതിഫലം ലഭിക്കുന്നതും ബഹുമാന ചിഹ്നവുമായ അവരുടെ പദവികളിൽ മരണം വരെ പറ്റിപ്പിടിച്ചു നിൽക്കുന്നു. മാത്രവുമല്ല, ഗൃഹജ സൗഖ്യങ്ങൾ ഉപേക്ഷിക്കാൻ അവർ സ്വപ്നത്തിൽ പോലും ആഗ്രഹിക്കുന്നുമില്ല. അത്തരം വ്യാമോഹങ്ങളാൽ വലയം ചെയ്യപ്പെട്ട ഭൗതികവാദികൾ കൂടുതൽ സുഗത ജീവിതത്തിലേക്ക് വിവിധ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നു. എന്നാൽ ഒട്ടും ദയയില്ലാതെ പെട്ടെന്ന് ഒരു നാൾ പൈശാചികമായ മരണം കടന്നു വരികയും അവന്റെ ആഗ്രഹങ്ങൾക്ക് വിപരീതമായി ആ മഹാ ആസൂത്രണ അല്ലെ ആസൂത്രകനെ കൂട്ടിയിട്ട് പോവുകയും ചെയ്യുന്നു. അതാണ് ഇത്രയും ഒക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞു, എല്ലാം ജീവിതം മുഴുവൻ എന്താണ് നമ്മൾ ആസ്വദിച്ചിട്ടൊന്നുമില്ല. എന്താ ഉണ്ടാവുന്നത്? റിട്ടയർമെന്റ് ലൈഫ് നന്നായിട്ട് ആഘോഷിക്കണം, ആസ്വദിക്കണം എന്ന് പറഞ്ഞിട്ട് അതുവരെ എന്താണ് പൈസ ഉണ്ടാക്കാനുള്ള തത്രപ്പാടിലാണ് എല്ലാവരും ഉണ്ടാവുക. മക്കളെ ഒന്ന് കരകയറ്റണം, അവരെ കല്യാണം കഴിപ്പിക്കണം, അതിൽ മുഴുവൻ മുഴുകി നമ്മൾ എത്തുന്നത് എവിടേക്കാണ്? 50കളിലേക്കാണ്. 55, 60, 56, 60കളിലേക്ക് എത്തുന്നു. 60കളിലേക്ക് എത്തുമ്പോഴേക്കും നമ്മൾക്ക് എന്തായി ഉണ്ടാവും? ഷുഗർ ഇല്ലാത്ത ആൾക്കാരുണ്ടാവില്ല, BP ഇല്ലാത്ത ആൾക്കാരുണ്ടാവില്ല, അത്രയും അസുഖങ്ങളാണ്, ഒബേസിറ്റി, അങ്ങനെ നിറയെ അസുഖങ്ങൾ. ചിലവർക്ക് വന്നിട്ട് ക്യാൻസർ വന്നിട്ട് ഇപ്പൊ അതൊക്കെ ഒരു കോമൺ ആണ് അല്ലെ? അവർ ഡയാലിസിസ് ചെയ്യാത്ത ആൾക്കാർ വളരെ വിരളമാണ് ഒരു ഏജ് കഴിഞ്ഞാൽ. ആ ഒരു അവസ്ഥയ്ക്ക് നമ്മുടെ സമൂഹം മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മളുടെ ആ ജീവിത ശൈലി കാരണം കൊണ്ട്. അപ്പൊ ആ അവസ്ഥയിലെത്തിയ ആൾക്കാർക്ക് വന്നു കഴിഞ്ഞിട്ട് ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാനായിട്ട് സാധിക്കുമോ? ഹരേ കൃഷ്ണ. ഇഷ്ടപ്പെട്ട ഭക്ഷണം ഇല്ല, ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല അല്ലെ? അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് നമ്മൾ പോകുന്നത്. അപ്രകാരം മറ്റൊരു ശരീരം സ്വീകരിക്കുന്നതിന് വേണ്ടി വർത്തമാന ശരീരം ഉപേക്ഷിക്കാൻ അയാൾ നിർബന്ധിതനാകുന്നു. അങ്ങനെ പെട്ടെന്ന് അയാൾ മരിക്കുന്നു, വേറൊരു ശരീരം അയാൾക്ക് ലഭിക്കുന്നു. പക്ഷെ ആ ശരീരത്തിന് വേണ്ട എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ പ്രിപ്പയർ ചെയ്ത് ഏതെങ്കിലും തയ്യാറെടുപ്പ് നമ്മൾ നടത്തിയിട്ടുണ്ടോ? ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഏത് ലൈഫാണ് നമ്മൾ മുഴുകിയിരുന്നത് അതിനേക്കാൾ മോശമായോ അല്ലെങ്കിൽ അതിന് തുല്യമായിട്ടുള്ള ഒരു ലൈഫാണ് നമ്മൾക്ക് എന്ത് കിട്ടുക? അടുത്ത തവണ കിട്ടുക. അങ്ങനെ സ്വന്തം കർമ്മഫലങ്ങൾക്കനുസരിച്ച് 84 ലക്ഷം ജീവിവർഗങ്ങളിൽ ഏതെങ്കിലും ഒരു വ്യത്യസ്ത ശരീരം സ്വീകരിക്കുവാൻ അത്തരം ഒരു ആസൂത്രകൻ നിർബന്ധിതനായി തീരുന്നു. അപ്പൊ മനുഷ്യനാവണം നിർബന്ധമില്ല എന്നുള്ളത് ഇവിടെ മനസ്സിലാക്കണം. നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച്
നമ്മുടെ പ്രവൃത്തികൾക്കനുസരിച്ചാണ് നമുക്ക് ശരീരം. അതുകൊണ്ട് IAS അടുത്ത ആളാണെന്നുണ്ടെങ്കിലും പ്രധാനമന്ത്രി ആയിരുന്ന ആളായാലും മരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പോകുന്നത് നായയുടെയോ പൂച്ചയുടെയോ ഒക്കെ ശരീരത്തിലേക്ക് ആയിരിക്കും എന്ന് മനസ്സിലാക്കണം. കുടുംബ സൗഖ്യങ്ങളിൽ അത്യന്തം പ്രിയമുള്ളവർക്ക് പാപനിർഭരമായ ദീർഘജീവിതത്തിൽ അവർ ചെയ്തു കൂട്ടിയ പാപകർമ്മങ്ങൾക്കനുസരിച്ച് സാമാന്യേന അടുത്ത ജീവിതത്തിൽ അധമവർഗത്തിലുള്ള ജീവിതമാണ് സമ്മാനിക്കപ്പെടുന്നത്. കണ്ടോ, അധമവർഗത്തിലേക്ക് മാറേണ്ടി വരും. അപ്രകാരം അധമ എന്ന് പറഞ്ഞ താഴ്ച എന്നാണ് കേട്ടോ. പ്രകാരം മനുഷ്യജന്മത്തിന്റെ എല്ലാ ചൈതന്യവും നഷ്ടപ്പെടുത്തുന്നു. മാനവ ജീവിതം പാഴാക്കി കളയുന്നതിലൂടെ ഉണ്ടാകുന്ന ആപത്തിൽ നിന്നും അരക്ഷിതാവസ്ഥയിൽ നിന്നും രക്ഷപ്പെടുത്തുന്നതിനായും ആ യഥാർത്ഥങ്ങളായ കാര്യങ്ങളിലുള്ള അഭിനിവേശത്തിൽ നിന്നും ത്രാണനം ചെയ്യാനും ഒരുവൻ കുറഞ്ഞ പക്ഷം 50 വയസ്സിലെങ്കിലും മരണത്തെ സംബന്ധിച്ചുള്ള താക്കീത് തീർച്ചയായും കൈക്കൊള്ളണം. അപ്പൊ ഇവിടെ 50 വയസ്സാവുന്ന മാതാജിമാരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പൊ തന്നെ ഒരു പ്രിപ്പറേഷൻ തുടങ്ങണം. കാരണം എന്താ വെച്ചാൽ ഇനി സമയം അധികമില്ല. ഭാഗവതമൊക്കെ വായിച്ച് അവസാനിപ്പിക്കാനുണ്ടെങ്കിൽ കുറച്ചും കൂടി നമ്മൾ എല്ലാ ദിവസവും കുറച്ചു നേരമെങ്കിലും ഭാഗവതം വായിക്കണം, അല്ലെങ്കിൽ ഭഗവത്ഗീത വായിക്കണം എന്നുള്ള ഒരു ചിട്ടകൾ കൊണ്ടുവരിക. ഹരേകൃഷ്ണ മന്ത്രം മുടങ്ങാണ്ട് കഴിയുന്നതും എല്ലാ ദിവസവും ചെയ്യാൻ പറ്റുന്നു ഞാൻ ഉറപ്പ് പറയില്ല. പലർക്കും പല അസൗകര്യങ്ങൾ ഉണ്ടാവാം. എന്നാലും കഴിയുന്നതും അത് മുടക്കാണ്ടിരിക്കാൻ നോക്കുക. ഒരു ദിവസം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അടുത്ത ദിവസം അതിനെ ബാക്കിയുള്ളത് ചൊല്ലാൻ ശ്രമിക്കുക എന്നുള്ളതൊക്കെ, ഇതൊക്കെ ഒരു പ്രാക്ടീസ് ആയിട്ട് നമ്മൾ കൊണ്ടുവരണം. ഭഗവാനിലേക്ക് കുറച്ചും കൂടി അടുക്കാൻ ശ്രമിക്കണം എന്നുള്ളതാണ്. 50 വയസ്സാകുന്നതിന് വളരെ മുമ്പേ തന്നെ മരണം മുന്നറിയിപ്പുണ്ടെന്നും അതിനാൽ ഒരുവൻ ജീവിതത്തിന്റെ ഏത് ഘട്ടത്തിലായാലും ശ്രേഷ്ഠമായ അടുത്ത ജീവിതത്തിന് വേണ്ടി സ്വയം തയ്യാറെടുക്കണം എന്നതുമാണ് അടിസ്ഥാന തത്വം. മനുഷ്യ ജീവിതം വെറുതെ പാഴാക്കി കളയുന്നതിന് യാതൊരുവിധ അവസരവും നൽകാതെ ശ്രേഷ്ഠമായ അടുത്ത ജീവിതം ലഭിക്കുന്നതിനുള്ള പരിശീലനം നൽകുന്ന സുസ്ഥാപിതമായ വ്യവസ്ഥാപിത ചട്ടവട്ടമാണ് സനാതനധർമ്മം. അപ്പൊ അതാണ് നമ്മൾക്ക് വർണ്ണാശ്രമധർമ്മത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതായത് ആദ്യം ബ്രഹ്മചര്യത്തിൽ നമ്മൾ ഒരു ജീവിതം എന്താണെന്ന് പഠിക്കുന്നു, എല്ലാവരെയും തുല്യമായി കാണാൻ പഠിക്കുന്നു. അതായത് ജാതിയില്ലാതെ വർണ്ണമില്ലാതെ എല്ലാവരും തുല്യമായിട്ട് കാണാനാണ് ഗുരുകുല വിദ്യാഭ്യാസം നമ്മളെ പഠിപ്പിക്കുന്നത്. അത് ഭഗവാനിൽ അധിഷ്ഠിതമായിട്ടാണ് നമ്മളെ പഠിപ്പിക്കുന്നത്, അല്ലെ? അതിനുശേഷം അതിന്റെ ഒരു ഗൃഹസ്ഥാശ്രമം വന്നു കഴിയുമ്പോൾ മറ്റുള്ളവർക്ക് ദാനം ചെയ്യണം, ബ്രാഹ്മണരെയും നമ്മൾ പ്രോത്സാഹിപ്പിക്കണം, അവർക്ക് അതായത് ഇല്ലാത്ത ആൾക്കാർക്ക് കൊടുക്കണം എന്നുള്ളതൊക്കെ ആ ഒരു ഇത് നമ്മുടെ മനസ്സിലുണ്ടാവുന്നു. അതിനുശേഷം നമ്മുടെ എല്ലാ ബാധ്യതകളും അവസാനിപ്പിച്ച് 50 വയസ്സാകുമ്പോഴേക്കും എന്ത് ചെയ്യണം? വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനിലേക്ക് പോവാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങണം എന്നുള്ളതാണ്. അതാണ് വർണ്ണാശ്രമധർമ്മം പറയുന്നത്. ശ്രേഷ്ഠമായ അടുത്ത ജീവിതത്തിന് തയ്യാറെടുക്കുന്നതിന് വേണ്ടി താമസ സൗകര്യം നൽകുകയാണ് മുഴുവൻ പുണ്യസ്ഥലങ്ങളുടെയും ഉദ്ദേശ്യം. ഭൗതിക ജീവിതത്തിന്റെ വിലങ്ങായി കരുതപ്പെടുന്ന കുടുംബ ബന്ധത്തിൽ നിന്നും സ്വതന്ത്രനാകുന്നതിന് വേണ്ടി ജീവിതാന്ത്യത്തിൽ, അതായത് 50 വയസ്സിന് ശേഷം ബുദ്ധിയുള്ളവർ ആത്മീയ പുനരുജ്ജീവനത്തിന് ഉതകുന്ന ജീവിതം നയിക്കാനായി പുണ്യസ്ഥലങ്ങളിൽ വസിക്കണം. അപ്പൊ ഇത് നമ്മൾക്ക് സാധ്യമല്ല എല്ലാവർക്കും കലിയുഗത്തിലും നമ്മുടെ ഇന്നത്തെ അവസ്ഥയില്. അപ്പൊ എന്ത് ചെയ്യണം? അറ്റ്ലീസ്റ്റ് വീട്ടിലിരുന്നു കൊണ്ട് സത്സംഗങ്ങളിൽ പങ്കെടുക്കണം. ഇപ്പൊ നമ്മൾ ചെയ്യുന്ന ഒരു സത്സംഗമാണല്ലോ, അതുപോലെ അതായത് ഓഫ്ലൈനായിട്ട് പറ്റുന്നുണ്ടെങ്കിൽ അടുത്ത ഏതെങ്കിലും ഇസ്കോൺ ഭക്തി കേന്ദ്രങ്ങളോ അങ്ങനത്തെ ഏതെങ്കിലും ഭക്തി കേന്ദ്രങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ പോയി കഴിഞ്ഞിട്ട് ഒരു സത്സംഗത്തിൽ നമ്മൾ പങ്കെടുക്കാൻ ശ്രമിക്കണം, അതിലൊരു ഭാഗമാവാൻ ശ്രമിക്കണം. ഭഗവാന് വേണ്ടി എന്തെങ്കിലും ഭക്ഷണമൊക്കെ പാകം ചെയ്യാനുള്ള സേവ ഏറ്റെടുക്കാനായിട്ട് ശ്രമിക്കണം, അവിടുത്തെ ക്ലീനിങ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇതൊന്നും സാധിക്കുന്നില്ലെങ്കിൽ കൂടി ഓൺലൈനിലെങ്കിലും നമ്മൾ ഈ ഒരു സംഘം നിലനിർത്തണം. വായിക്കാൻ ശ്രമിക്കുക, ഭാഗവതം വായിക്കാൻ ശ്രമിക്കുക, ഭൗതിക ആഗ്രഹങ്ങളെ കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക. മാത്രവുമല്ല ഭൗതികമായി ബന്ധപ്പെട്ടിരിക്കുന്നിടത്തോളം കാലം ഒരുവന് ആത്മീയ സ്വാതന്ത്ര്യത്തെ കുറിച്ച് മനസ്സിലാക്കുവാൻ സാധ്യമല്ല. വീട് വിട്ടുപോവുകയോ പുണ്യസ്ഥലത്ത് നിയമപരമായോ നിയമവിരുദ്ധമായോ മറ്റൊരു വീട് പണിയുകയോ ചെയ്യുന്നതിലൂടെ മാത്രം ഒരുവൻ ഒരിക്കലും സംപ്രീതനാകരുത്. ധാരാളം പേർ വീട് ഉപേക്ഷിച്ച് പുണ്യസ്ഥലങ്ങളിൽ പോവുകയും ദുസ്സംഗത്താൽ സ്ത്രീകളുമായി അവിഹിത ബന്ധത്തിൽ ഏർപ്പെടുകയും അങ്ങനെ വീണ്ടും കുടുംബസ്ഥരായി തീരുകയും ചെയ്യുന്നുണ്ട്. സന്തോഷഭരിതമായ വീട് ഉപേക്ഷിച്ച ശേഷവും ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും അത്തരം വ്യാമോഹങ്ങൾക്ക് അടിമപ്പെടാനുള്ള പ്രവണത ഒരുവനിൽ ഉണ്ടാക്കത്തക്ക വിധം ശക്തമാണ് ഭൗതികതയുടെ വാഹിക ശക്തി. നമുക്ക് തീർച്ചയായിട്ടും അറിയാം, അല്ലെ? നിറയെ ആൾക്കാർ വ്യാജ സന്യാസിമാരെന്ന് പറഞ്ഞ കുറെ ആൾക്കാരൊക്കെ അവർ ശരിക്കും ഭക്തിയില്ലാത്ത ആൾക്കാരൊന്നല്ല, അതിൽ മുഴുകി പോകുന്നതാണ്. ആ ഒരു ലെവൽ എത്തിക്കഴിഞ്ഞിട്ട് പോലും ഭൗതിക ആകർഷണം നിയന്ത്രിക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. എസ്പെഷ്യലി ഒരു പുരുഷന് സ്ത്രീയോടോ സ്ത്രീക്ക് പുരുഷനോടോ ഉള്ള ആ ഒരു ആകർഷണം ഉണ്ടല്ലോ, അത് എപ്പോഴും ഉണ്ടാവും എന്നാണ് പറയുന്നത്. അതെന്താണ്? ഒരു എന്താണ് തീയിന്റെ അടുത്ത് വെണ്ണ കൊണ്ടുവയ്ക്കുന്ന പോലെയാണ് എന്നാണ് പറയുന്നത്. എന്തായാലും അത് ഉരുകും, അല്ലെ? അതുപോലത്തെ അല്ലാന്നുണ്ടെങ്കിൽ എന്ത് വേണം? ശുദ്ധഭക്തി മൂലം അത്രയും പാകപ്പെടുത്തിയെടുത്ത ഒരു ഹൃദയമായിരിക്കണം ഹരിദാസ് ഠാക്കൂറിനെ പോലെ. അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾക്ക് വിശ്വാമിത്രന് ആടി തെറ്റി നമ്മൾക്ക് അറിയുന്ന കാര്യങ്ങളാണ്, അല്ലെ? അപ്പൊ അത്രയും വലിയ ആളുകൾ പോലും, ശിവദേവന് പോലും ഒരു നിമിഷം മോഹിനിയിൽ ആകർഷണം വന്നു, അല്ലെ? അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ അതാണ്
ഓരോ ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും അത്തരം വ്യാമോഹങ്ങൾക്ക് അടിമപ്പെടാനുള്ള പ്രവണത ഒരുവനിൽ ഉണ്ടാക്കത്തക്ക വിധം ശക്തമാണ് ഭൗതികതയുടെ മായികാശക്തി. ആകയാൽ ഒരുവൻ ലൈംഗിക വീഴ്ചയ്ക്കുള്ള നാമമാത്രമായ ആഗ്രഹം പോലുമില്ലാത്ത ബ്രഹ്മചര്യ അനുഷ്ഠാനത്തിലൂടെ ആത്മനിയന്ത്രണം പരിശീലിക്കേണ്ടത് അത്യന്താപേക്ഷിതമാകുന്നു. അതുകൊണ്ടാണ് വിജനമായ സ്ഥലത്ത് പോകണം, അല്ലെങ്കിൽ ഇത്തരം ബന്ധങ്ങൾക്ക് ചാൻസ് ഇല്ലാത്തൊരു സ്ഥലത്ത് ഉണ്ടാവണം എന്ന് പറയുന്നത്. ഒരുവൻ ലൈംഗിക സന്തോഷത്തെ ആത്മഹത്യാപരമായോ അല്ലെങ്കിൽ അതിനേക്കാൾ നിർഭാഗ്യകരമായോ ആയി പരിഗണിക്കുന്നു. ആകയാൽ കുടുംബജീവിതത്തിൽ നിന്നും അകന്നു ജീവിക്കുക എന്നാൽ ഇന്ദ്രിയ പൂരണത്തിനുള്ള എല്ലാവിധ ആഗ്രഹങ്ങളിലും വിശേഷിച്ച് ലൈംഗിക ആസക്തിയിൽ ആത്മനിയന്ത്രണം പാലിക്കുക എന്നർത്ഥം. യഥാർത്ഥമായി പരിശുദ്ധതയുള്ള സ്ഥാനത്ത് കയറ്റുപായ, മാൻതോൽ, പുല്ല് എന്നിവയാൽ നിർമ്മിച്ച ഒരു ഇരിപ്പിടത്തിൽ ഉപവിഷ്ടനായിക്കൊണ്ട് അപരാധ നിർമുക്തമായി മുകളിൽ നിർദ്ദേശിച്ചിരിക്കുന്ന വിധം ഭഗവാന്റെ ദിവ്യനാമം ജപിക്കുന്നതാണ് വ്യവസ്ഥാപിതമായ രീതി. മനസ്സിനെ ഭൗതികമായ വ്യാപാരങ്ങളിൽ നിന്നും മാറ്റി ഭഗവത് പാദകമലങ്ങളിൽ ഏകാഗ്രമാക്കുകയാണ് ഈ മുഴുവൻ പ്രക്രിയകളുടെയും ലക്ഷ്യം. ഈ ലളിതമായ പ്രക്രിയ ഒരുവനെ ആത്മീയ വിജയത്തിന്റെ ഉത്തുംഗ പദവിയിലേക്ക് ഉന്നമിപ്പിക്കാൻ സഹായിക്കും. അപ്പൊ ഇത് കഴിഞ്ഞ അതിലത്തെ യുഗങ്ങളിലത്തെ കാര്യമാണ്. ഇത് നമ്മുടെ കലിയുഗത്തിൽ പ്രാക്ടിക്കൽ അല്ല. അപ്പൊ നമ്മൾ അതിന് പകരം എന്താണ് ചെയ്യേണ്ടത്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുക, ഭഗവാനെ സേവിക്കുക. അറ്റ്ലീസ്റ്റ് നമ്മുടെ ഭൗതികമായ അല്ലെങ്കിൽ ആ ആഗ്രഹങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധയോട് കൂടിയിട്ട് ജപിക്കുക എന്നുള്ളതാണ് നമ്മൾക്ക് തന്നിട്ടുള്ള ഒരു ഇതുള്ളത്. ഹരേ കൃഷ്ണ. ഇനി അടുത്ത ശ്ലോകം നമുക്ക് നോക്കാം കേട്ടോ. വാഞ്ചാകൽപതരുഭ്യക്ഷപാസിന്ദുഭ്യേവച പതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ആനന്ദകോടി വൈഷ്ണവർദ്ധിക്ക് ജയ്, പ്രപാദിക്ക് ജയ്, ഒരു മഹാരാജ് ജയ്, ഗൗരവ പ്രമാണന്റെ ഹരേ ഹരേ. ഹരേ കൃഷ്ണ.